our very lives. Nam eppolokkeyum nithinaya karthavane yesu christune nammude jeevathil uyarthumo nammude nadappil nam uyarthumo nammude pravarthikal koode nammude samsarathil koode nammude jeevathinte idavaadukal koode nam uyarthumbol aa devamaana nammude jeevathine artham kalpikkunnathu. Jesus in our very being, to the very core of our beings. Yesu christu nammude jeevathinte andasathe aayi theeranam. So number one, it is man's insignificance. Nam kettathu pole manushya nisaranaanu. Number two, it is God's awesome significance. Kudai nam kettathu നിസ്തുല്യനായ ദൈവം മാത്രമാണ് എന്തെങ്കിലും പറവാൻ സ്തുതിക്കാൻ യോഗ്യനായിട്ടുള്ളത്. But then he does not stop there. The psalmist cries out and says, oh significant God, you crown this insignificant man with your glory and honor. You crown him with righteousness. What a privilege we have as insignificant people to receive this crown from our God. Yes. സങ്കീർത്തനക്കായ ദാവീദ് അത്രമാത്രം പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കുന്നില്ല. അവൻ ദൈവത്തോട് ഇപ്രകാരം പറയുന്നു, മനുഷ്യനെ നീ ഓർക്കുവാൻ എന്ത്, നിസ്സാരനായ ഈ മനുഷ്യനെ ഗണ്യമാകത്തക്ക രീതിയിൽ നീ കരുതുവാൻ, നീ എത്ര വലിയവൻ വിശ്വസ്തൻ എന്നിങ്ങനെ. The world may call you insignificant. ഒരുപക്ഷെ ലോകം നമ്മെ നിസ്സാരന്മാർ എന്ന് കരുതി. The world may call you a nobody knowing simple housewife. ഈ ലോകപ്രകാരം നാം ആരും അറിയാത്ത ഒരു ഗൃഹനായികയായി ശേഷിച്ചിരിക്കുക. The world may not know her name outside of newspapers or in magazines and big billboards. ഈ ലോകത്തിലെ പത്രവാർത്തകളിൽ തനിക്ക് സ്ഥാനം ലഭിച്ചിരുന്നില്ലായിരിക്കാം. നാം കാണുന്ന പരസ്യങ്ങളിലൊന്നും തന്റെ പേർ വന്നിരുന്നില്ലായിരിക്കാം. But this Amachi declares that while I lived, God gave me my significance. God gave me a crown of glory and honor. And now when I have departed, he will give me another crown in heaven forever and ever. Nal ee ammachi thande jeevathil ipragaram saakshyapaduthirikkunnu, naan logapragaram onnumillengilum deivam enikku oru mahathvathinte kiridam thannirikkunnu, iniyum naan uyarthezhunnathu shesham deivam enikku jeevante kiridam vaagdanam cheythirikkukayanu. So anybody is thinking this morning, I am significant, I want to make an announcement. Sorry, you are not significant. Only God is significant. You and I are totally insignificant in this earth. അതുകൊണ്ട് ആരെങ്കിലും എന്നെ കേൾക്കുന്ന, ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പ്രധാനിയാണ്, ഞാൻ എന്തെങ്കിലും ഒക്കെ ആണ് എന്ന് ചിന്തിക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളോട് ഇന്ന് പകൽക്കാലം പറയാനുള്ളത്, നിങ്ങൾ ഒന്നുമില്ല, എന്നാൽ ദൈവം മാത്രമാണ്, ദൈവത്തിന് മുമ്പാകെ നിങ്ങൾ ഏതുമില്ലെന്ന് ഏറ്റു പറഞ്ഞാൽ ആ ദൈവം നിങ്ങളെ പ്രധാനിയാക്കി തീർക്കും. At the same time, if you will humble yourself before God and say, Lord, I am insignificant, he will crown you with glory, he will crown you with honor, and he will crown you with the crown of life, eternal, eternal life. നാം ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി, ദൈവമേ ഞാൻ ഏതുമില്ല എന്ന് നമ്മളെ തന്നെ താഴ്ത്തി സമ്മതിക്കുകയാണെങ്കിൽ ദൈവം മഹത്വത്തിന്റെ കിരീടം നമ്മെ അണിയിക്കും, തന്റെ മഹത്വത്തിന്റെ അംശങ്ങളായി തീരുവാൻ ദൈവം നമുക്ക് പദവികളെ നൽകും. It is such a beautiful paradox. It is just a beautiful story that God hates the proud, but God lifts the humble and gives them the same status as that was being aspired by the proud people. God lifts the humble and gives them the very status. നോക്കൂ, ഇത് എത്ര നല്ലൊരു പ്രഖ്യാപനമാണ്. ദൈവം താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ദരിദ്രനെ കുപ്പയിൽ ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ അവൻ ഇരുത്തുന്നവനാണ്. He hates the modern Hamans. He hates their very sight, but he looks for Mordecai's around the gates and around the streets and around the churches, in the corners of the conventions. He looks for Mordecai so that he can see the Mordecai's in the very seat of the Hamans of this day. അഹങ്കാരിയായ ഹാമാനെ, ഇന്നത്തെ ആധുനിക ലോകത്തിലെ ഹാമാന്മാരെ ദൈവം വെറുക്കുകയും മൊർദ്ദെഖായിയെ പോലെ ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുകയും ജാഗരിക്കുകയും ജീവിതങ്ങളെ ദൈവം മാനിച്ച് ഉയർത്തുകയും ചെയ്യുന്നുള്ള പരമാർത്ഥം ഇന്ന് നാം പറഞ്ഞു പോകരുത്. This psalm says, return to dust, O you body. ആ സംഗീതത്തിന്റെ കാലിപ്രം പ്രകാരം പറയുന്നു, നമ്മുടെ ശരീരം മണ്ണിലേക്ക് മടങ്ങി ചേരുന്നു. As this body will disintegrate, she will put on a new body and she will say, I have found my eternal significance in the presence of my father. തന്റെ ഈ ഭൗതിക ശരീരം മണ്ണിൽ അലിഞ്ഞു ചേർന്ന ശേഷം തന്റെ ആത്മീക ശരീരം, സ്വർഗീയ ശരീരം പ്രാപിച്ച് ദൈവസന്നിധിയിൽ തനിക്കുള്ള പ്രാധാന്യത്തെ താൻ അനുഭവിക്കാൻ പോവുകയാണ്. Young men, those who are looking for a career after your education, remember your significance is not job, not career, not IT, not money, not going abroad. Your significance is God and God alone. എന്നെ കേൾക്കുന്ന യൗവനക്കാരെ, നിങ്ങൾ മുൻപോട്ടുള്ള പാതയിൽ നിങ്ങൾ ചിന്തിക്കുന്നു, ഞാൻ എന്തെങ്കിലുമാണ്, എന്റെ വിദ്യാഭ്യാസം എന്നെ എവിടെയെങ്കിലും എത്തിക്കും,
ഞാൻ എന്തെങ്കിലും ആയിത്തീരും, ഞാൻ വിദേശത്ത് പോകും, ധനം സമ്പാദിക്കും എന്നിങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് വിട്ടുകളയൂ. ദൈവം ഒരുത്തൻ മാത്രമേ പ്രധാനിയായിട്ടുള്ളൂ. ദൈവത്തെ നിങ്ങൾ സ്വീകരിക്കുക, ദൈവ കൽപ്പനകളെ പ്രമാണിച്ച് അനുസരിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് നിശ്ചയമായും ഉയർച്ച നിങ്ങൾ ദൈവം നൽകും. ഫാദേഴ്സ്, പാസ്റ്റേഴ്സ്, ടീച്ചേഴ്സ്, മെൻ, മേക്ക് ഷുവർ the significance of your children is not money, it is God and God alone. Vidakanmare, madakale, sisrushkanmare, enikku ningalodu parayanullo ningalude makkalude prathanyam avarude thanamalla, ningal avarku kodukkuna devathirulla sambathana. It is my privilege to belong to this great family who has produced hundreds of missionaries and mission workers, and it is my privilege also to welcome Sam Chachan to this community of faith believing, faith walking people who will live for God forever and ever. ee kudumbathinte oru angamayi irippanda konnu enikku bhagyam siddhichu thortha njan devathe stuthikkunnu. deva kalpanale pramanikkum devathil vishwasiche devathe aashrayiche jeevippan ദൈവനാമം ഉയർത്തുവാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പ്രിയ സാം സഹോദരനും കൂടെ ചേരുവാൻ, കടന്നു വരുവാൻ തീരുമാനമെടുത്തോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. But this morning I learned something I had never known. Not just sending her children to the mission field, she was also carrying her Bible and going house to house and preaching the gospel and praying for this. It is as important as sending your people, sending your children, sending your believers to the mission field. ഇന്ന് പലകാലം കേട്ട വാക്കുകൾ കൂടെ ഒരു പുത്തനറിവേനിക്ക് ലഭിച്ചു. താൻ തന്റെ കുഞ്ഞുങ്ങളെ സുവിശേഷ പ്രവർത്തനത്തിന് പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നുള്ളത് മാത്രമല്ല, താൻ സ്വയം തന്റെ ബൈബിളും എടുത്ത് അനേക ഇടങ്ങളിൽ പോയി ക്രിസ്തുവിനെ സാക്ഷിക്കുകയും അനേകരോട് ദൈവവചനം സംസാരിക്കുകയും ചെയ്തു എന്നുള്ള പരമാർത്ഥം ഇന്ന് പലക്കാലം എനിക്ക് ആദ്യമായി ഗ്രഹിപ്പാറിടയായി തീർന്നിട്ടുണ്ട്. So what is man? What is woman that you are mindful of him or of her? ദൈവമേ, മർത്യൻ, ഈ സ്ത്രീ എന്തുള്ളൂ നീ അവനെ ഗണിക്കേണ്ടതിന്. Yet you leave the heavens and come down and crown her with glory. Crown her with 73 long, beautiful, glorious years. Crown her with a smile. Crown her with good children. Crown her with a family. Crown her with a loving husband. What are you, O God? You are totally significant. You are totally worthy of our praise this morning. എന്നാൽ കർത്താവേ, നീ സകലത്തിലും ഉന്നതനായിരിക്കെ സ്വർഗമഹിമകളെ വെടി നീ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് വേണ്ടി നിത്യ സൗഭാഗ്യങ്ങളെ തന്നു. തനിക്ക് 73 അനുഗ്രഹിക്കപ്പെട്ട വർഷങ്ങളെ നൽകി, കുഞ്ഞുങ്ങളെ നൽകി, സന്തതം ആത്മീകമായ അനുഗ്രഹങ്ങളും ഭൗതികമായ നന്മകളും കൊടുത്ത് ഇത്രത്തോളം നടത്തുവാൻ നിനക്ക് ഇത്രയും കാരണം തോന്നിയല്ലോ. How many can testify with me that she has left us an example to follow? Can I see your hands? എന്നോട് ചേർന്ന് എത്ര പേർക്ക് ഇപ്രകാരം പറവാൻ സാധിക്കുന്നുണ്ട്? താൻ നമുക്ക് നല്ലൊരു മാതൃക വെച്ചു പോയിരിക്കുന്നു. നിങ്ങളുടെ കരങ്ങളെ ഉയർത്തി എന്നെ. യങ് ഗേൾസ്, യങ് മദേഴ്സ്, മദേഴ്സ് ടു ബി, ദോസ് ഹു ആർ ഗെറ്റിംഗ് റെഡി ടു ഗെറ്റ് മാരീഡ്, ഇറ്റ്സ് എ ഗുഡ് എക്സാമ്പിൾ ടു ഫോളോ. പ്രിയപ്പെട്ടവരെ, യൗവനക്കാരെ, ഇനി വിവാഹ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാനിരിക്കുന്നവരെ, താൻ നമുക്ക് ഒരു നല്ല മാതൃകയാണ്. മേ വി ഹാവ് മോർ മദേഴ്സ് ഇൻ ദിസ് നേഷൻ ലൈക്ക് ഹർ. അവളെ പോലെ ഈ നമ്മുടെ നാടിലെ ധാരാളം മാതാക്കൾ ഉണ്ടാകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കാം. Personally, I feel the first thought that I had was that I have lost an intercessor who would pray for me. I have lost a person that would pray for the work in North India and other mission stations. എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ഇടയിൽ നിൽക്കുകയും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജാഗരിക്കുകയും ചെയ്യുന്ന ഒരു പ്രാർത്ഥനാ സഹകാരിയെ നഷ്ടപ്പെട്ടു എന്നുള്ള വാസ്തവം ഞാൻ ഗ്രഹിക്കുന്നു. ഉത്തരഭാഗത്തിലെ പ്രവർത്തനങ്ങളെ പ്രതി താൻ വളരെ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത് പരമാർത്ഥമാണ്. May the Lord raise up hundreds of intercessors like her in the days to come who will pray for men and women, children and pastors and teachers in the highways and byways. വരുവാനുള്ള ദിവസങ്ങൾ തന്നെ പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രാർത്ഥനാ സഹകാരികളെ, പ്രാർത്ഥിക്കുന്ന മാതാക്കളെ, പിതാക്കന്മാരെ, ഭവനങ്ങളെ ദൈവം ദേശത്തെ ഉയർത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. If you have never thought about missions, today is the day. Think about what you can do for your God with the energy, with the money, with the time that you have now. നിങ്ങൾ ഇതുവരെയും ദൈവിക പ്രവർത്തനങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല എങ്കിൽ ഇതാ നിങ്ങൾക്കൊരു നല്ല അവസരമാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ആരോഗ്യം, നിങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, നിങ്ങൾക്കുള്ള ധനം, ഇതൊക്കെയും ദൈവനാമത്തിനും ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്കുമായി പ്രയോഗിക്കുവാൻ നിങ്ങൾക്ക് തീരുമാനമെടുക്കുവാനുള്ള ഒരു നല്ല സുവർണ അവസരമാണിത്. As a grandson, I want to close by saying it is a good thing to serve our living God. ഒരു പേരക്കുട്ടി എന്ന നിലയിൽ എനിക്ക് തന്നോട് ചേർന്ന് ഇപ്രകാരം പറയുവാൻ കഴിയും, ദൈവത്തിനു വേണ്ടി നിൽക്കുന്നത് നല്ലതാണ്. It is a good thing to serve our Jesus. ഇത് നമ്മുടെ യേശുവിനെ സേവിക്കുക എന്നുള്ളത്
വളരെ നല്ല ഒരു വസ്തുതയാണ്. ഐ എം മേക്കിംഗ് ഷുവർ മൈ ഫോർ ഡോട്ടേഴ്സ് വിൽ സെർവ് ദി സെയിം ജീസസ് ഫോർ ദ റെസ്റ്റ് ഓഫ് ദെയർ ലൈവ്സ് ഓൾസോ. എനിക്ക് കർത്താവ് ദാനമായി തന്ന നാല് പെൺകുഞ്ഞുങ്ങൾ ദൈവത്തെ സേവിക്കുമെന്നുള്ള നിശ്ചയം എന്റെ ജീവിതത്തിലുണ്ട്. ഞാൻ അവരെ അതിനായി തയ്യാർ ചെയ്യുകയാണ്. The Lord bless each and every one of you. ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. May the Lord give you a new perspective in your life. ദൈവം നിങ്ങൾക്ക് ഒരു പുതിയ കാഴ്ചപ്പാട് തരുമാറാകട്ടെ. May the Lord energize the rest of your life so that you will live gloriously, marvelously lives for your King. നിങ്ങൾക്ക് ശേഷിക്കുന്ന ദൈവം നൽകുന്ന സമയങ്ങൾ ദൈവത്തിന് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കത്തക്കവണ്ണം ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. All the grandchildren and all the nephews and nieces and great grandchildren, we want to thank each and every one of you for coming. May the Lord bless each and every one of you. ഇവിടെ കടന്നു വന്ന ഏവരെയും ഞങ്ങൾ കൊച്ചുമക്കൾ പേരക്കുട്ടികൾ അവരുടെ കുട്ടികൾ എല്ലാവരും നിങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളോടുള്ള അഗാധമായ നന്ദിയെ ഇത്തരത്തിൽ ഓർപ്പിക്കുന്നു. താങ്ക് യു സോ മച്ച്. ദൈവം നമ്മെ അനുഗ്രഹിക്കും. കരങ്ങള താങ്ങിടുന്നു മരണത്തിൻ താഴ്വര അതിലുമെന്നേ പിരിയാത്ത മാതൂർ നല്ല സഖിത മരണത്തിൻ താഴ്വര അതിലു